പോർക്ക് ബീഫ് തുടങ്ങിയ മീറ്റിനെ റെഡ് മീറ്റ് എന്ന് പറയും. അതിൽ സേഫായിട്ടുള്ള ചിക്കൻ അല്ലെങ്കിൽ പുഴ മത്സ്യം ഇത് നമുക്ക് കഴിക്കാം. മദ്യപാന ശീലമുള്ളവരാണെങ്കിൽ മദ്യപാനം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ ശീതളപാനീയങ്ങൾ, മധുരമുള്ള ശീതളപാനീയങ്ങൾ ഇത് ഒഴിവാക്കുക. കാര്യം അവരുടെ ബയോ അവൈലബിലിറ്റി എന്ന് പറയുക, നമ്മൾ വളരെ കുറച്ചേ ഭക്ഷിക്കുകയുള്ളൂ. അത് കിലോ കണക്കിന് ഭക്ഷിച്ചാൽ മാത്രമേ അതിലൊരു യൂറിക് ആസിഡ് ലെവലിൽ വ്യത്യാസം വരുള്ളൂ. നടപടിയാണ്. നമുക്കൊരു പ്രേക്ഷക ചേരുന്നു. ബിബിത, കേൾക്കാമോ? ആ കേൾക്കാം, ചോദിച്ചോളൂ. ആ ഡോക്ടർ, അതെ, എന്റെ അമ്മയ്ക്ക് യൂറിക് ആസിഡ് ഉണ്ട്, 6.4 ഒക്കെ ആയിരുന്നു, ഇപ്പൊ ഒരു 6 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോ ഭക്ഷണം കഴിക്കുന്നതിൽ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്? ഇങ്ങനെ പയറുവർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് പലരും പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്? യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ ഭക്ഷണക്രമത്തെക്കുറിച്ച് ഇതിൽ ഞങ്ങളുടെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നതാണ്. പക്ഷേ മെയിൻലി നമ്മൾ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. യൂറിക് ആസിഡ് കൂടാൻ ഏറ്റവും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് മദ്യപാനം ഒഴിവാക്കുക. മദ്യപാനം, ആൽക്കഹോളാണ് ഏറ്റവും വലിയ സോഴ്സ്. പിന്നെ രണ്ടാമത്, അതുപോലെ തന്നെ ഈ മധുരമുള്ള പാനീയങ്ങൾ, അതായത് സ്വീറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്. പിന്നെ ഫുഡിൽ സീ ഫുഡ്, അതായത് കടൽ മത്സ്യങ്ങൾ ഒഴിവാക്കുക തീർത്തും. റെഡ് മീറ്റ്, അതായത് പോർക്ക് ബീഫ് തുടങ്ങിയ മീറ്റിനെ റെഡ് മീറ്റ് എന്ന് പറയും. അതിൽ സേഫായിട്ടുള്ള ചിക്കൻ അല്ലെങ്കിൽ പുഴ മത്സ്യം ഇത് നമുക്ക് കഴിക്കാം. റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യുക. ബീഫ്, പോർക്ക്, മട്ടൺ തുടങ്ങിയ റെഡ് മീറ്റ്, പിന്നെ കടൽ മത്സ്യങ്ങൾ, പിന്നെ മദ്യപാന ശീലമുള്ളവരാണെങ്കിൽ മദ്യപാനം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ ശീതളപാനീയങ്ങൾ, മധുരമുള്ള ശീതളപാനീയങ്ങൾ ഇത് ഒഴിവാക്കുക. അന്നേരം ചോദിക്കുക, സേഫായിട്ടുള്ളത് കോഫി, കോഫി സേഫാണ്. മിൽക്ക് സേഫ്, മിൽക്കും മിൽക്ക് പ്രോഡക്ട്സും, അതായത് പാല്, തൈര് തുടങ്ങിയ വസ്തുക്കൾ, കോഫി, വൈറ്റാമിൻ സി, ഫ്രൂട്ട്സ് ഇങ്ങനെയുള്ളത് പ്രോബ്ലം ചെയ്യില്ല. ഇത് കുറച്ച് സേഫാണ് യൂറിക് ആസിഡ് കുറയ്ക്കാൻ. പിന്നെ മറ്റുള്ള വെജിറ്റേറിയൻ ഫുഡ്സ്, അതായത് പച്ചില, ഇലക്കറികൾ, പയർവർഗ്ഗങ്ങൾ, ഇതെല്ലാം യൂറിക് ആസിഡ് വളരെ ഫുഡ് നമ്മുടെ ലെവൽ ഒട്ടും അഫക്റ്റ് ചെയ്യില്ല. ഇതൊക്കെ ഒരു ന്യൂട്രൽ എന്ന് പറയാം. കാര്യം അവരുടെ ബയോ അവൈലബിലിറ്റി എന്ന് പറയാം, നമ്മൾ വളരെ കുറച്ചേ ഭക്ഷിക്കുകയുള്ളൂ. അത് കിലോ കണക്കിന് ഭക്ഷിച്ചാൽ മാത്രമേ അതിലൊരു യൂറിക് ആസിഡ് ലെവലിൽ വ്യത്യാസം വരുള്ളൂ. അതുകൊണ്ട് പല ഡോക്ടർമാരും, പ്രത്യേകിച്ചും നാച്ചുറൽ തെറാപ്പിയിലുള്ളവർ, ഒത്തിരി റെസ്ട്രിക്ഷൻസ് പറയും. അതിൻ്റെ ആവശ്യമില്ല. സസ്യാഹാരങ്ങളെല്ലാം തന്നെ ധൈര്യമായിട്ട് കഴിക്കാം. അതായത് യൂറിക് ആസിഡ് വലിയ വ്യത്യാസം വരില്ല. ഈ 4 കാര്യങ്ങൾ ഓർത്താൽ മതി. മദ്യപാനം, ഈ മധുരമുള്ള ശീതളപാനീയങ്ങൾ, കടൽ മത്സ്യം, അതായത് സീ ഫുഡ്, പിന്നെ റെഡ് മീറ്റ്, ഈ 4 മാത്രം ഒഴിവാക്കിയാൽ ഫുഡിൽ വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ബിബിത വ്യക്തമായെന്ന് കരുതുന്നു. വിളിച്ചതിന് വളരെ നന്ദി. ഡോക്ടർ, ഇപ്പോൾ ഗൗട്ടിനെ പറ്റി നമ്മൾ പറഞ്ഞു, യൂറിക് ആസിഡ് കൂടിയാൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണെന്ന് പറഞ്ഞു. പെരുവിരലിലാണ് ഇത് സാധാരണയെ കണ്ട് തുടങ്ങുക, അങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത് അല്ലേ? അതുപോലെ അവിടെ വേദനയും നീർക്കെട്ടും ഉണ്ടാകുമെന്നും കൂടിയാണ് ഡോക്ടർ ഉദ്ദേശിച്ചത്. ഈ ഗൗട്ടിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്നാണ് നമുക്ക് പറയുന്നത്? നമുക്ക് ഈ രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെടുന്ന പോലെയുള്ള വേദന അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ? അതാണ് സാധാരണ ഈ പല പ്രെസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയും. ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു യൂറിക് ആസിഡ് കൂടി ഇരിക്കുമ്പോൾ പെട്ടെന്ന് അത് ഒരു സഡൻ ഒരു നമ്മുടെ ബ്ലഡ് ലെവൽ ചേഞ്ച് കൂടുമ്പോൾ, പെട്ടെന്ന് കൂടുകയോ അല്ലെ കുറയുകയോ ചെയ്യുമ്പോഴാണിത് ഈ ലൈനി നമ്മൾ സൂപ്പർ സാച്ചുറേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. പ്രെസിപ്പിറ്റേറ്റ് ക്രിസ്റ്റൽസ് ആണ്, മോണോസോഡിയം യൂറേറ്റ് ക്രിസ്റ്റൽസ് ഈ സന്ധികളിൽ അല്ലെ നമ്മുടെ സൈനോവിയൽ ഫ്ലൂയിഡ് അതിൽ നിന്ന് പ്രെസിപ്പിറ്റേറ്റ് ചെയ്ത് ജോയിൻസിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് ഒരു നീർക്കെട്ട് തുടങ്ങുന്നത്, ഇൻഫ്ലമേഷൻ ജോയിന്റിൽ വന്ന് ഇത് അടിഞ്ഞു കൂടുകയാണ്. അത് ഈ യൂറിക് ആസിഡ് നമ്മുടെ ബ്ലഡിലും സ്രവങ്ങളിലും ഉണ്ട്. അതായത് സൈനോയിൽ ഫ്ലൂയിഡ്, ജോയിൻറിലുള്ള ഫ്ലൂയിഡാണ് സൈനോയിൽ ഫ്ലൂയിഡ്. അതിലെ കോൺസെൻട്രേഷൻ കൂടി അത് പ്രെസിപ്പിറ്റേറ്റ് ചെയ്യുക. അതിൻ്റെ കാരണങ്ങളാണ് പെട്ടെന്ന് ഒരു കോൾഡ് വെതറിൽ സംഭവിക്കാം. പിന്നെ അല്ലെങ്കിൽ ഒരു എക്സസീവ് ഫുഡ്, അതായത് നമ്മൾ അമിതമായി മദ്യപാനം ചെയ്യുക അല്ലെങ്കിൽ ആഹാരത്തിൽ ഇടപെടുകയോ, ചെറിയ ട്രോമ, കാലൊന്ന് തട്ടുകയോ, മൈനറായിട്ടുള്ള ട്രോമ, ചെറിയ പരിക്കുകൾ പറ്റിയാൽ, അങ്ങനെയുള്ള പല പ്രെസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് കാണാം. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ രാത്രിയിലായിരിക്കും നമ്മൾ സിവിയർ, അതായത് സാധാരണ ഇതിൻ്റെ വേദന വളരെ സിവിയർ, വളരെ തീക്ഷ്ണമായ വേദന കാണും. 3-4 മണിക്കൂറിനുള്ളിൽ അത് ചുമന്ന് തടിച്ച് വേദന നീര് വയ്ക്കും. ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും നമ്മുടെ കാലെന്ത് തട്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതെന്തോ ആക്സിഡൻ്റ്, എന്തോ അപകടം പറ്റിയാണെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ ചിലവർ വിചാരിക്കും എന്തോ ഇൻഫെക്ഷൻ വന്ന് പഴുത്ത്
വീഴ്ച അന്നേരം പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. ചില ഡോക്ടർമാർ പോലും ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഇൻസൈസ് ചെയ്തിട്ടുണ്ട്, ആപ്സസ് ആണെന്ന് വിചാരിച്ച്. അങ്ങനെയുള്ള മിസ്ഡയഗ്നോസിസ് ചിലപ്പോൾ സംഭവിക്കാം.